പന്നൂർ മഹല്ല് കമ്മിറ്റിക്ക് കീഴിലെ മദ്രസയിൽ വെച്ച് മഹല്ല് കുടുംബസംഗമം എന്ന പേരിൽ ഒരു വിഭാഗം നടത്താൻ നിശ്ചയിച്ച പരിപാടി കാന്തപുരം വിഭാഗം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചെന്ന് ചേണാരിക്കാരുടെ പത്രത്തിൽ വന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട കേസുകളിൽ തീർപ്പാകുന്നതുവരെ മഹല്ല് കമ്മിറ്റി എന്ന പേരിൽ ഇരുവിഭാഗവും മഹല്ല് കമ്മിറ്റിക്ക് കീഴിലെ അൻവാറുൽ ഇസ്ലാം മദ്രസയിൽ പരിപാടികൾ നടത്തുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് മഹല്ല് നിവാസികൾ ആർടിഒക്ക് പരാതി നൽകിയിരുന്നു. ഇതുപ്രകാരം തിങ്കളാഴ്ച വൈകിട്ട് തഹസിൽദാർ, എസ്ഐ എന്നിവരുടെ സാന്നിധ്യത്തിൽ സബ് കലക്ടർ ഇരുവിഭാഗവുമായി ചർച്ച നടത്തി. എന്നാൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് തഹസിൽദാറും പോലീസും റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മദ്രസയിൽ പരിപാടി നടത്തേണ്ടെന്ന് ഉത്തരവിട്ടു. ഇരുവിഭാഗവും സംയുക്തമായി അപേക്ഷ നൽകിയാൽ പരിപാടി നടത്താമെന്നും സബ് കലക്ടർ നിർദ്ദേശിച്ചിരുന്നു. ഇക്കാര്യം കെഎംഎസി ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ചൊവ്വാഴ്ച രാവിലെ താമരശ്ശേരി തഹസിൽദാരുടെയും കൊടുവള്ളി സിഐയുടെയും സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ മഹലിന്റെ വഖഫ് സ്വത്തായ മദ്രസയിൽ പരിപാടി നടത്തേണ്ടതില്ലെന്നും പകരം പ്രാദേശിക ലീഗ് നേതാവായ കെ ആലിമാസ്റ്ററുടെ വീട്ടിൽ നടത്താമെന്നുമാണ് ധാരണയായത്. എന്നാൽ സബ് കലക്ടറുടെ ഉത്തരവിന് വിരുദ്ധമായി കെഎംസിസി നേതാവായ ഇബ്രാഹിം എളേറ്റിൽ മദ്രസയിൽ പ്രസംഗം ആരംഭിച്ചു. മൈക്കുപയോഗിച്ച് പ്രസംഗിക്കുന്നത് റോഡിലുണ്ടായിരുന്ന പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനായി മഹല്ല് നിവാസികളായ ചിലർ എത്തിയപ്പോൾ മദ്രസയ്ക്ക് മുന്നിലുണ്ടായിരുന്നവർ ഫോട്ടോ എടുക്കുകയും അസഭ്യം പറയുകയുമായിരുന്നു. പിന്നീട് മദ്രസയിൽ നിന്ന് കൂടുതൽ ആളുകളെ വരുത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തിയ പോലീസിനു നേരെ തട്ടിക്കയറുകയും ചെയ്തു. മദ്രസയിൽ നിന്ന് ഓടിയെത്തിയവരെ പോലീസ് അടിച്ചൊടിക്കുകയും പലർക്കും പരിക്കേൽക്കുകയുമുണ്ടായി. വസ്തുതകൾ ഇതായിരിക്കെ കാന്തപുരം വിഭാഗം അക്രമം നടത്തിയെന്ന് പ്രചരിപ്പിക്കുന്നത് മഹല്ല് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് തർക്കം വഴിതിരിച്ചുവിടാനും രാഷ്ട്രീയലാഭത്തിനുവേണ്ടിയുമാണെന്ന് മഹല്ല് കമ്മിറ്റി ഭാരവാഹികളായ അഹമ്മദ് കുട്ടി ഹാജി, കൊല്ലരുതടുകയിൽ അഹമ്മദ് കുട്ടി മാസ്റ്റർ, കല്ലറം കണ്ടി ഉമ്മർ ഹാജി, പി മുഹമ്മദ് യൂസുഫ് ഹാജി, കണ്ണഞ്ചേരി അബ്ദുറഹ്മാൻ, ചടങ്ങയിൽ ജമാലുദ്ദീൻ, പള്ളിയറക്കൽ അബൂബക്കർ ഹാജി എന്നിവർ അറിയിച്ചു.